നമസ്കാരം. രാമായണ ചിന്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടകം 9 9 ദിവസം നമ്മൾ ആലോചിക്കുന്നത് രാമായണം ഒരു വനകാവ്യമാണ്. അയോധ്യയും ലങ്കയും കൊട്ടാരങ്ങളും കൊട്ടാരത്തിലെ നാടകങ്ങളും യുദ്ധങ്ങളും സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ രാമായണത്തെ മൊത്തം എടുത്തു നോക്കിയാൽ വനത്തിൽ ഉത്ഭവിച്ച് വനത്തിലൂടെ വളർന്ന ഒരു വനകാവ്യമാണ്. രാമായണം ഉണ്ടാകാനുള്ള പ്രേരകമായത് തമസാനദിയുടെ വനത്തിനകത്തെ തമസാനദിയുടെ തീരത്തുള്ള ക്രൗഞ്ചപ്പക്ഷികൾ ഒന്നിനെ വനവേടൻ അമ്പെയ്തപ്പോൾ ഉണ്ടായ ശോകമാണല്ലോ വാൽമീകിക്കൊരു ശ്ലോകമായി വളർത്തിയെടുക്കാൻ കാരണമായത്. അപ്പം അതുകൊണ്ട് രാമായണത്തിൻ്റെ ഉത്ഭവം തന്നെ ഒരു വനത്തിലാണ്. രാമായണ കഥ, രാമൻ്റെ കഥ, സീതയുടെ കഥ ഇക്ഷ്വാകുവംശത്തിൻ്റെ കഥയാണ്. ഇക്ഷ്വാകുവംശം രഘുവംശമാണ്. രഘു ആരാണ്? രഘു ഉണ്ടാവുന്നത് വനം കൊണ്ടാണ്. രഘുവിൻ്റെ പിതാവ് ദിലീപനാണ്. ദിലീപനും ഇന്ദുമതിയും അയോധ്യയിലെ രാജാക്കന്മാരാണ്. മക്കളില്ല. മക്കളില്ലാഞ്ഞപ്പോൾ വസിഷ്ഠൻ്റെ ഉപദേശപ്രകാരം കാട്ടിനകത്ത് പ്രകൃതിജീവനം നടത്താൻ, ഒരു പശുവിനെയും മേയിച്ച്, നന്ദിരിപ്പശുവിനെയും മേയിച്ച് കാട്ടിനകത്ത് പ്രകൃതിജീവനം നടത്തിയാൽ മക്കളുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് കാട്ടിൻ്റെ അകത്ത് രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചപ്പോഴാണ് ഇന്ദുമതി ഗർഭിണിയാവുന്നത്. ആ ഇന്ദുമതിയുടെ മകനാണ് രഘു. ആ രഘുവിൻ്റെ മകനായതുകൊണ്ടാണ്, രഘുവിൻ്റെ വംശത്തിൽ പറഞ്ഞതുകൊണ്ടാണ് രാമനെ രാഘവൻ എന്ന് വിളിക്കുന്നത്. ആ രഘുവിൻ്റെ മകനാണ് അജൻ. അജൻ്റെ മകനാണ് ദശരഥൻ. ദശരഥൻ്റെ പുത്രനാണ് രാമൻ. അപ്പോൾ ആ വംശം നിലനിൽക്കുന്നത് വനത്തിൻ്റെ സാമീപ്യവും സാന്നിധ്യവും കൊണ്ടാണെന്നർത്ഥം. ഒന്നത്. രണ്ടാമത്തെ കാര്യം, വനത്തിൽ താമസിക്കുന്ന ഋഷിശൃംഖനെ കൊണ്ടുവന്ന് യാഗം നടത്തിയത് കൊണ്ടാണ് രാമൻ ഉണ്ടായത്. വനത്തിൻ്റെ സാമീപ്യമാണ്, വനത്തിൽ താമസിക്കുന്ന ഒരു സന്യാസിയുടെ പരിശ്രമ ഫലമായിട്ടാണ് അനവത്യ ദുഃഖം അനുഭവിക്കുന്ന ദശരഥനും പത്നിമാർക്കും മക്കളുണ്ടായത്. ഇനി രാമൻ വളർന്നു വരുന്ന അയോധ്യാകാന്ഡത്തിൽ കുറച്ചു കാലം മാത്രമേ രാമൻ അയോധ്യയിൽ നിൽക്കുന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോഴേക്ക് രാമൻ വിശ്വാമിത്രൻ്റെ യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വനത്തിലേക്ക് പോവുകയാണ്. ആ വനത്തിലേക്ക് പോകുന്ന വഴിയിലാണ് താടകയെ വധിച്ചത്. ആ പോകുന്ന വഴിയിൽ നിന്നാണ് ജനകന്റെ രാജ്യത്ത് മിഥിലാപുരിയിലെത്തിയതും സീതയെ വിവാഹം കഴിച്ചതും. തിരിച്ചു വരുന്ന അവസരത്തിൽ, രാമായണത്തിൽ ഏറ്റവും വലിയ നാടകീയ സംഭവം നടക്കുന്നത് വനത്തിൽ വെച്ചാണ്. പരശുരാമൻ വഴിതടഞ്ഞിട്ട് ആ പരശുരാമൻ്റെ അഹങ്കാരഭംഗമുണ്ടാക്കുന്ന ഭാഗമാണ് രാമായണത്തിലെ ഏറ്റവും സുന്ദരമായൊരു ഒരു അധ്യായം. അത് വനത്തിൽ വെച്ചാണ്. അങ്ങനെ കൊട്ടാരത്തിലെത്തി രാമന് അധികകാലമൊന്നും കൊട്ടാരത്തിൽ യുവരാജാവായിട്ട് സുഖിക്കാൻ കഴിഞ്ഞിട്ടില്ല. പെട്ടെന്ന് തന്നെ രാജാവായിട്ട് തന്നെ അഭിഷേകം നടത്താൻ ദശരഥൻ ശ്രമിക്കുന്നു. ആ ശ്രമമൊക്കെ കൊട്ടാര വിപ്ലവത്തിലൂടെ പരാജയപ്പെടുന്നു. വീണ്ടും സീതയോടൊത്ത് രാമൻ വനത്തിലേക്ക് പോവുകയാണ്. രാമൻ്റെ ജീവിതം ഏറെക്കാലം പിന്നെ വനത്തിലാണ്. ആ വനത്തിൽ വെച്ചാണ് അദ്ദേഹം വാൽമീകി അടക്കമുള്ള, ശരഭംഗം മുനി അടക്കമുള്ള, സുധീഷ്ണ മുനി അടക്കമുള്ള ഒരുപാട് സന്യാസിമാരുമായിട്ട് സംവാദങ്ങൾ നടത്തുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്. അവിടെ വെച്ചാണ് അഹല്യക്ക് മോക്ഷം, കാട്ടിൽ വെച്ചാണ് അഹല്യക്ക് മോക്ഷം കൊടുക്കുന്നത്. അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ പോകുന്നത്, ദാമ്പത്യ ബന്ധത്തിൻ്റെ മൂല്യങ്ങൾ ഏറ്റവും കൂടുതൽ വെളിപ്പെടുന്ന ഒരു ഭാഗം അത്രി മഹർഷിയുടെയും അനസൂയാ ദേവിയുടെയും ആശ്രമത്തിൽ ചെന്നിട്ട് അവരുടെ ശുശ്രൂഷകളേറ്റ്, അവരുടെ പരിചരണങ്ങൾ ഏറ്റുവാങ്ങുന്ന ഭാഗമാണ്. അതൊക്കെ കാട്ടിലാണ്. പിന്നീട് കിഷ്കിന്ധയിലെത്തുന്നു. അവിടെ വാനരന്മാരോടൊത്ത് ജീവിക്കുന്ന, ആ അവരുമായിട്ട് സഖ്യമേർപ്പെടുന്ന കാലം. കിഷ്കിന്ധ വനരാജ്യമാണ്, വാനരന്മാരുടെ രാജ്യമാണ്. സീതയെ മോഷ്ടിക്കപ്പെടുന്നത് കാട്ടിനകത്ത് വെച്ചാണ്. അതിനുശേഷം പിന്നീട് സീതാന്വേഷണ യാത്ര മുഴുവൻ വനത്തിലൂടെയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ലങ്കയിലേക്ക് പോയി യുദ്ധം നടത്തി. ആ യുദ്ധം നടത്തി തിരിച്ചു വന്ന് കൊട്ടാരത്തിൽ കുറച്ച് കാലം കഴിയുമ്പോഴേക്ക് വീണ്ടും സംഭവങ്ങൾ ഉണ്ടാവുന്നു. കൊട്ടാരത്തിൽ എപ്പോൾ രാമനുള്ളോ അവിടെയൊക്കെ രാമന് ദുഃഖമേ ഉണ്ടായിട്ടുള്ളൂ. യുവരാജാവായി കൊട്ടാരത്തിൽ ഇരിക്കുമ്പോഴാണ് കൈകേയിയുടെ പാരവെപ്പ് കൊണ്ട് ദുഃഖം അനുഭവിച്ച് കാട്ടിലേക്ക് പോയത്. കാട്ടിലെത്തിയപ്പോൾ
സീതയോടൊത്തുള്ള രാമന്റെ ജീവിതം സുഖകരമായിരുന്നു. കാനനത്തിൽ ശരത്കാലച്ചാരുഭംഗികൾ നോക്കിയും കായും കനികളും പൂവും തളിരും തേടിയോടിയും ഓമൽചിത്രാംബരം കാറ്റിൽ പാറിച്ചും ഹന്തസുന്ദരി ഉല്ലസിച്ചാളങ്ങുമണ്ടും ഒരു പൂമ്പാറ്റ പോലവൾ എന്നാണ് കവിവാക്യം. പൂമ്പാറ്റയെപ്പോലെ പാറി നടന്ന രാമന്റെ ജീവിതത്തിൽ ഏറ്റവും സുഖകരമായ മുഹൂർത്തങ്ങൾ ഉണ്ടായത് കാട്ടിനകത്തായിരുന്നു. അത് കഴിഞ്ഞ് കൊട്ടാരത്തിലെത്തി സീതയോടൊത്ത് കൊട്ടാരത്തിലെത്തിയപ്പോൾ തന്നെ അപവാദ പ്രചരണം ഉണ്ടാവുകയും വീണ്ടും സീതയെ കാട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നീട് രാമൻ കൊട്ടാരത്തിലാണ് വാസമെങ്കിലും നമ്മൾ രാമനെ കൊട്ടാരത്തിൽ വസിക്കുന്ന രാമന്റെ കഥ രാമായണത്തിൽ അധികം പറയുന്നില്ല. രാമന്റെ മനസ്സ് പൂർണ്ണമായി കാട്ടിനകത്താണ്. കാരണം തന്റെ പ്രാണപ്രേയസിയെ ഉപേക്ഷിച്ചിരിക്കുന്ന കാട്ടിൽ എല്ലാ ദിവസവും അതിനെപ്പറ്റി ചിന്തിക്കുന്നു. സീത ഉണർന്നോ ഉണ്ടോ, അവരുടെ കുട്ടികളുടെ അവസ്ഥ ഒക്കെ രാമന്റെ ചിന്തകൾ ആ കാട്ടിലായിരുന്നു. സീതയുടെ ജീവിതവും കാട് തന്നെ. സീത അയോധ്യയിലെത്തിയിട്ട് രാമന്റെ കൂടെ ഏറെക്കാലം കാട്ടിൽ താമസിച്ചു. പിന്നീട് രാവണൻ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി ഇരുത്തിയത് അശോകവനിയിലാണ്, കാട്ടിനകത്താണ്. അശോകവനിയില് ഒരു മരത്തിന്റെ ചുവട്ടിൽ, ഇരുൾമരത്തിന്റെ ചുവട്ടിൽ, ശിംശപാവൃക്ഷത്തിന്റെ ചുവട്ടിലാണ് സീതയെ പാർപ്പിക്കുന്നത്. അതിനുശേഷം കൊട്ടാരത്തിലെത്തി സീതയ്ക്ക് കൊട്ടാരത്തിലെ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ അവസരമൊന്നും ഉണ്ടായില്ല. വീണ്ടും കാട്ടിലേക്ക് ഉപേക്ഷിക്കപ്പെടുകയും പിന്നീട് വാൽമീകിയുടെ ആശ്രമത്തിൽ അവിടെ ഒരു സന്യാസിനിയായി ജീവിക്കുകയും ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും സീത തിരിച്ച് കൊട്ടാരത്തിൽ വരുന്നു. വന്ന് അവളപ്പം തന്നെ ഭൂമിയിലേക്ക് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് വനമാണ് രാമായണത്തിന്റെ പശ്ചാത്തലത്തിലെ സിംഹഭാഗവും കവർന്നിരിക്കുന്നത്. അതുകൊണ്ട് വനത്തിന്റെ കാവ്യം, ഒരു പരിസ്ഥിതികമായ ബന്ധമുള്ള കാവ്യമായിട്ട് രാമായണത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ അത്തരത്തിൽ സീതയുടെയും രാമന്റെയും കഥ ഒരു വനകാവ്യമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. ഇങ്ങനെ ഇന്ന് ഇവിടെ രാമായണ ചിന്തകൾ അവസാനിക്കുന്നു. നാളെ വീണ്ടും മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വരാം. ഇന്ന് കേട്ടതിനെല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. നമസ്കാരം.